ഇപ്പോൾ ഇവിടെ മുഖ്യമന്ത്രി മൗനം മൗനത്തിലാണെങ്കിലും ബഹുമാനപ്പെട്ട മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി സെക്രട്ടറി ബഹുമാനായ ഇടതുപക്ഷ മുന്നണിയുടെ കൺവീനർ ശ്രീ ജയരാജൻ ഈ വിഷയങ്ങളെ കുറിച്ച് ചില അഭിപ്രായങ്ങൾ പറഞ്ഞു. ആ അഭിപ്രായങ്ങൾ ഞാൻ ഉന്നയിച്ച പരാതിക്ക് കൂടുതൽ ശക്തി പകരുന്നതാണ്. ഞാൻ ഉന്നയിച്ച പരാതി വ്യക്തിപരമായി ഞാൻ ആദ്യം ആക്ഷേപിച്ചിട്ടില്ല. ഈ ഗുജറാത്ത് ആക്ഷേപങ്ങളെ മാത്രമല്ല തള്ളിയിട്ടുള്ളത്, ആക്ഷേപം ഉന്നയിക്കുന്ന ആളുകളെ പോലും ആകാശത്ത് വെച്ച് തള്ളി പരിചയമുള്ള ശ്രീ ഇ പി ജയരാജൻ ഈ ആക്ഷേപവും അത് കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾക്ക് മറപിടിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കുന്നു, കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ പല ആരോപണങ്ങൾ വന്നിട്ടുണ്ട്, അതിൽ കേസ് കൊടുത്തിട്ടുണ്ട്, പോലീസ് അന്വേഷിക്കുന്നു, ഞങ്ങളാരും മറുപിടിച്ചിട്ടില്ല. അന്വേഷണ വിധേയരായ കോൺഗ്രസ് നേതാക്കന്മാർ ആർജവം കാണിച്ചിട്ടുണ്ട്. ശ്രീ സുധാകരൻ ആണെങ്കിലും അതുപോലെ തന്നെ ശ്രീ വി ഡി സതീശൻ അവർക്കെതിരെയാണ് ഈ അടുത്ത കാലത്തുണ്ടായിരുന്നത്. അവർ രണ്ടുപേരും പറഞ്ഞിരിക്കുന്ന അന്വേഷണം നടക്കട്ടെ, ഞങ്ങൾ നിയമപരമായി അതിന് പോരാട്ടം നടത്തുന്ന പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ ഒരു മറയും അവർക്കെതിരെ ഒരു മറ പിടിക്കാൻ വേണ്ടിയിട്ടല്ല, പിന്നെ പഴമുറം കൊണ്ടല്ല, കൈകോലപ്പായ കൊണ്ട് മറച്ചാലും മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെയും ശ്രീ പിണറായി വിജയനെതിരെയും ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ മറച്ചു വെക്കാൻ കഴിയുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ എന്താണ് ഞാൻ ഒരു ഞങ്ങളുടെ ആവർത്തിക്കുന്നത്, ശ്രീ ശക്തിധരൻ പറഞ്ഞത്, അദ്ദേഹം അതിന്റെ ഒരു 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 ഭാഗവാക്കാണ്, ഒരു ഭാഗവാക്കായ ഈ പറഞ്ഞ ശക്തിധരൻ വെളിപ്പെടുത്തിയിരിക്കുന്ന ഈ നടപടിയുടെ ഭാഗവാക്കാണ് ശ്രീ ശക്തിധരൻ. അദ്ദേഹം താമസിച്ചിരുന്ന മുറി വെച്ചാണ് നടന്നത്. അദ്ദേഹം ഇതിന്റെ കൂടെ നിന്നിട്ടുണ്ട്. അദ്ദേഹം താമസിച്ച കരൂരിലെ മുറിയിൽ ഉന്നതനായ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ് വന്ന് 2,35,00,000 രൂപ എണ്ണി തിട്ടപ്പെടുത്തി. അതിൽ ഭാഗവാക്കാണ് ശ്രീ ശക്തിധരൻ എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അതിന്റെ കൂടെ ആ സമയത്ത് ഇത് ചില ശതകോടീശ്വരന്മാരിൽ നിന്നും സ്വീകരിച്ച പണമാണെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഈ പണം എണ്ണി തിട്ടപ്പെടുത്തിയപ്പോൾ മറ്റു ചില ഉന്നതരായ വ്യക്തികളുടെ സാന്നിധ്യം ഉണ്ടായെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഈ പണം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, അത് പൊതിയുന്നതിന് വേണ്ടി കൈതോലപ്പായ വാങ്ങാൻ പോയെന്ന കൂട്ടത്തിൽ താനുണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ വെളിപ്പെടുത്തിയത് കോൺഗ്രസുകാരല്ല, ഞങ്ങളാരും ആക്ഷേപം ഉന്നയിച്ചിട്ടില്ല. ഈ ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത് ഏതെങ്കിലും വലതുപക്ഷ ആശയത്തിന്റെ ഉത്പാദനത്തിലൂടെ കടന്നു വന്നിരിക്കുന്ന ഒരു വ്യക്തിയല്ല, നേരെ മറിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വളരെ അടുത്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി ഒരു കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുമായി വളരെ ആത്മബന്ധമുണ്ടായിരുന്ന വ്യക്തി, ദേശാഭിമാനി പത്രത്തിന്റെ ഉന്നത തലങ്ങളിൽ ജോലി ചെയ്തിരുന്ന വ്യക്തിയുടെ ഒരു ആക്ഷേപം മുന്നോട്ട് വന്നപ്പോൾ അതിനെക്കുറിച്ച് ഒരു മൊഴി എടുക്കണം എന്നൊരു ആവശ്യം എന്തിനാണ് ഇങ്ങനെ മാധ്യമങ്ങളുടെ തലയിലിട്ട് ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന ആളുകളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്ന രീതിയിൽ പ്രചരണം നടത്തി മാർക്സിസ്റ്റ് പാർട്ടി വിളിച്ചു കഴിക്കുന്നത്? അവിടെയാണ് ഞങ്ങളുടെ ആദ്യത്തെ പ്രശ്നം.